ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചി ചായയാണ്. ഇത് വളരെ സിമ്പിൾ ആൻഡ് ഹെൽത്തി ഒരു ചായയാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റാണിത്. ആദ്യം തന്നെ ഒരു സോസ് പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. ആ ഇഞ്ചി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ആ ചതച്ചെടുത്ത ഇഞ്ചി നമ്മൾ ഈ ചൂടായ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഇഞ്ചി ഒരു 2-3 മിനിറ്റ് ഈ ചൂടുവെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ആ ഇഞ്ചിയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. നമ്മൾ ഇനിയും ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയും നമുക്ക് 1 അല്ലെങ്കിൽ 2 സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിനിയും ഇതിലേക്ക് 1 കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ചായ റെഡിയായി. അതൊരു അരിപ്പെടുത്ത് അത് ഊറ്റിയെടുക്കാം. ചായ എപ്പോഴും അടിച്ചെടുക്കുന്ന ഒരു പ്രത്യേക രുചിയുണ്ട്. നമ്മുടെ ഇഞ്ചി ചായ ഇവിടെ റെഡിയാണ്. ഇഞ്ചിയുടെ ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. താങ്ക് യു.